ഈ പാണക്കാട് മുനവറലി ശിഹാബ് തങ്ങൾ പറയുന്ന കാര്യങ്ങൾ, അതായത് തമിഴ്നാട്ടിലെ തമിഴ് സിനിമയിൽ തന്നെയും കുടുംബത്തെയും മഹത്വവൽക്കരിച്ചത് അദ്ദേഹം സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് അറിഞ്ഞതെന്നാണ് പറയുന്നത്. അതായത് കുവൈറ്റില് വധശിക്ഷ വിധിക്കപ്പെട്ട തമിഴ്നാട് സ്വദേശിയെ രക്ഷിക്കാനായിട്ട് ഇദ്ദേഹം ചെയ്ത കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ആ സിനിമയിൽ പരാമർശമുള്ളത്. കാപ്പാത്ത മുടിയുടെ കേസെല്ലാം കയ്യിലെടുത്തോണ്ടേ ദേവിയിൽ നമ്മ സെൻസേഷണൽ ആക്കാതിക്ക് പ്ലീസ്. കുവൈത്തിലൊക്കെ ഗവൺമെന്റ് കിട്ടി നമ്മൾ എവ്വളോ പേസി പാത്തോ, ആ നമ്മ തണ്ടണയെ കുറയ്ക്ക മുടിയെന്ന് സൊല്ലിട്ടാങ്. ബ്ലഡ് മണി എന്ന തമിഴ് സിനിമയിലെ രംഗങ്ങളാണ് ഇപ്പോൾ കണ്ടത്. ഇതിലൊരു പ്രധാന ഒരു കഥ ശ്രീ പാണക്കാട് മുനവറലി ശിഹാബ് തങ്ങളുമായി ബന്ധപ്പെടുത്തി അതിൽ സംസാരിക്കുന്നുണ്ട്. ഒരു പ്രധാന വിഷയം തന്നെ ബ്ലഡ് മണിയാണ്. അതിനൊരു പ്രാധാന്യവുമുണ്ട്. കുവൈത്തിൽ 2013 മുതൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന വധശിക്ഷ വിധിച്ച അർജുൻ കാളിമുത്തു എന്ന തമിഴ്നാട് സ്വദേശിയുടെ ജീവൻ, അദ്ദേഹത്തിനെ തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്ന മുനവറലി ശിഹാബ് തങ്ങളുടെ ഒരു പങ്ക്, അതാണ് അതിൽ എടുത്തു പറയുന്നത്. ഒരു മതേതരത്വത്തിന്റെ മൂല്യമൊക്കെ അതിൽ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. താങ്കളുടെ പേര് തന്നെ സിനിമയിൽ അതുപോലെ എടുത്തു പറയുന്നു. പിതാവിന്റെ ഒരു മഹത്വം അതിൽ എടുത്തു പറയുന്നു. എങ്ങനെ നോക്കിക്കാണുന്നു ഇത്? ആ സംഭവം നടന്ന സമയത്ത് അർജുൻ അത്തിമുത്തു എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് വധശിക്ഷക്ക് വിധിച്ചത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മാലതി എന്ന അവരുടെ ഭാര്യ പാണക്കാട് വരികയുണ്ടായി. അന്ന് ഇങ്ങനെ വന്ന് ഒരു ഖേദം, ഇങ്ങനെ ഒരു പ്രയാസം പ്രകടിപ്പിച്ചു. അതായത് ഇങ്ങനെ എൻ്റെ ഭർത്താവിനെ തൂക്കിലേറ്റാൻ വേണ്ടി വിധിച്ചിട്ടുണ്ട് എന്ന് പറയുകയുണ്ടായി. ആ സമയത്ത് മീഡിയ അതൊരു വാർത്തയാക്കി. അപ്പോൾ ഇങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ ഒരു ആശങ്കയുണ്ടായിരുന്നു, കാരണം ഇത്രയും പണം സ്വരൂപിക്കാൻ എങ്ങനെ സാധിക്കുമെന്നുള്ളത്. പക്ഷേ അന്ന് കേരളത്തിലെല്ലാ മീഡിയയും ഇവിടെ വന്ന് അവരുടെ സ്റ്റോറി എടുത്ത് കൊടുക്കുകയും ആ വാർത്ത കണ്ടവരൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ആ പണം സ്വരൂപിക്കുന്നതിന് വേണ്ടി സഹായിക്കുകയുണ്ടായി. അങ്ങനെ ആ പണം സ്വരൂപിച്ചു, ആ കുടുംബത്തിന്, മരണപ്പെട്ട കുടുംബത്തിന് കൈമാറുകയും അതവർ മാപ്പ് കൊടുക്കുകയും അത് ലീഗലായി അത് സ്വീകരിച്ച് അവരുടെ ആ വധശിക്ഷ മാറ്റിയതായുള്ള ഒരു രേഖ എംബസി മുഖാന്തരം അയച്ചു തരികയും ചെയ്തു. ഇത് ജീവിതത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളത് ഇടപെട്ടപ്പോൾ അത് ഇത്രയൊരു ഇമ്പാക്റ്റ് ഉണ്ടാവും എന്നുള്ളത് ഒരിക്കലും കരുതിയില്ല. ഇപ്പം അദ്ദേഹം തൂക്കുകയറിൽ നിന്ന് അദ്ദേഹം മോചിതനാണ് എങ്കിൽ പോലും ഇപ്പോഴും ജയിൽ ശിക്ഷ അനുഭവിക്കുകയാണ്. അതിൻ്റെ ഫോളോ അപ്പ് ഇപ്പോഴും നടത്തുന്നുണ്ട് അല്ലേ? തീർച്ചയായും അന്നു മുതൽ തന്നെ വധശിക്ഷയിൽ നിന്നും അവർ മോചിതരായി, ജയിൽ മോചിതനായിട്ടില്ല. അത് ഇപ്പോൾ അത് ആ ഒരു ശിക്ഷ ഡെത്ത് സെൻറ്റൻസായി അത് കൺവേർട്ടായി. ഇനി അതിനുള്ള ശ്രമം കൂടി നമ്മൾ നടത്തി വരുന്നുണ്ട്. അത് എത്രത്തോളം പ്രാവർത്തികമാവും എന്നുള്ള ആശങ്കയുണ്ട്. കാരണം ഒരു വിദേശ രാജ്യമാണ്, അവരുടെ നിയമത്തിൻ്റെ ആ സംഹിതകളൊക്കെ അതിൻ്റേതായ ഒരു രീതിയിൽ തന്നെ നടക്കുന്നതുകൊണ്ട് നമ്മൾ അതിനുള്ളൊരു അപ്പീൽ എംബസി മുഖാന്തരം അവരെ ജയിൽ മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം കൂടി നാം നടത്തുന്നുണ്ട്. ഈ തിരക്കഥ ആദ്യം വന്നു, അല്ലെങ്കിൽ ഇതിൻ്റെ ആദ്യത്തെ വിഷ്വൽസ് കിട്ടി, അപ്പോൾ ഇത് വിശ്വസിച്ചിരുന്നോ? കാരണം അത് ആരോ ഡബ്ബ് ചെയ്തുണ്ടാക്കിയതാണെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നീട് എങ്ങനെ ഇത് ഉറപ്പാക്കി ഇതൊരു സിനിമ തന്നെയാണെന്ന്? തീർച്ചയായും ഇങ്ങനെ ഒരു പേര് അതിൽ പരാമർശിക്കപ്പെട്ടപ്പോൾ ഒരു അത്ഭുതത്തോടു കൂടിയാണ് കണ്ടത്. അത് നമ്മൾ സ്വാഭാവികമായും ഇപ്പോൾ പിന്നെ നമ്മൾ ഡബ്ബിങ് അതുപോലെ മറ്റൊരുപാട് സാങ്കേതിക വിദ്യകളുണ്ട്, അപ്പോൾ അങ്ങനെ ആയിരിക്കുമെന്നുള്ളതാണ് ഞാൻ ആദ്യം വിശ്വസിച്ചത്. പക്ഷേ ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ അയച്ചു കൊടുത്തു, അത് വെരിഫൈ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇത് ഒ ടി ടിയിലുള്ളതുകൊണ്ട് അത് കമ്പ്യൂട്ടറിൽ തന്നെ കാണാൻ കഴിയുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് അത് കണ്ട് അത് വെരിഫൈ ചെയ്തു, അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് അവർ പറഞ്ഞതിന് ശേഷമാണ് അത് വിശ്വസിച്ചത്. ഇത് വലിയൊരു മാതൃകയാണ്. മാത്രവുമല്ല മുനവറലി ശിഹാബ് തങ്ങൾ അടക്കമുള്ളവർക്ക് ഇത് വലിയൊരു, അദ്ദേഹം വലിയൊരു പ്രതീക്ഷ നൽകുന്ന ഒരു വ്യക്തിത്വമാണെന്നാണ് സിനിമ പോലും പറയുന്നത്. മാത്രവുമല്ല ഇത് എല്ലാവർക്കും മാതൃകയാക്കാൻ മതേതരത്വത്തിൻ്റെ ഒരു സന്ദേശം നൽകുന്നുണ്ട്. ക്യാമറമാൻ മുഹമ്മദ് ഷമീമിനൊപ്പം പാണക്കാട് നിന്നും എസ് മഹേഷ് കുമാർ, മനോരമ ന്യൂസ്.